ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ family cookings. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് വെച്ചുകൊണ്ടുള്ള അട റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. യൂട്യൂബിൽ തന്നെ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. ഞാൻ വേറെയൊക്കെ നോക്കിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ ചോറൊക്കെ വെക്കുന്നത്. അത് 6 മണിക്കൂർ കുതിർത്ത് വെച്ചതായിരുന്നത്. ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാനായി ഗ്രൈൻഡറിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ്, ഫില്ലിങ് വെക്കാനുള്ള ഇൻഗ്രീഡിയൻ്റാണിത്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുക അവരക്ക എന്നാട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ അവരൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇനി ഫസ്റ്റ് തന്നെ നമുക്ക് അവരൊക്കെ നല്ല ചെറുതായിട്ട് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് കുറച്ച് നല്ലപോലെ കട്ട് ചെയ്ത് നല്ല കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു അരമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തേങ്ങയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാനാണ്. അപ്പം കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവിലായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എരിവ് കുറഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും നല്ല എരിവ് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഇനി തേങ്ങയും പച്ചമുളകും ഒന്ന് മിക്സി ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ അതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നില്ല, നമ്മൾ ഉപ്പേരിയിലൊക്കെ ചേർക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് തയ്യാറാക്കാൻ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ഒഴിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം അങ്ങനെ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും അതുപോലെ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇട്ടിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുറച്ച് കൂടുതലായിട്ട് പച്ചമുളകും ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ ചെറുതായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ മിക്സും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച അവരക്ക ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അവരൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ സമയത്ത് നമ്മൾ അരി നല്ലപോലെ അരഞ്ഞ് അത് ഒരു തുണിയിലിട്ട് നല്ലപോലെ മുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ അരച്ച് വെച്ച അരിയിൽ നിന്ന് ഓരോരോ ബോളുകളാക്കി എടുക്കാം. അതിനുശേഷം ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും അട എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇതുപോലെ ആക്കിയതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി അടയുടെ ഷേപ്പിലാക്കിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് സൈഡിലായിട്ട് എന്തെങ്കിലും ഡിസൈനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞങ്ങളിപ്പം ചെയ്യുന്നില്ല, ഇതുപോലെ മാത്രമാണ് എടുക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള അടയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. സ്റ്റീം ചെയ്യാനായിട്ട് ഇതുപോലൊരു അരിപ്പയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ബാക്കിയുള്ള അടയും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ അടയും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അട ഇവിടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാം. നെയ്യും കൂടെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.